തീർച്ചയായിട്ടും പൂച്ചകളുടെ ഈ ചവിട്ടിക്കുഴക്കൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ആക്ടിവിറ്റി തന്നെയാണ്. ടെൻഷൻ ആകേണ്ട യാതൊരു ആവശ്യവുമില്ല. മിക്കവാറും പൂച്ചകൾ ഇങ്ങനെ കാണിക്കാറുണ്ട്. കാരണം എന്താണെന്ന് അറിയണ്ടേ? ആർ യു റെഡി? യെസ്, കമിങ് ഓൺ. എന്തുകൊണ്ടാണ് പൂച്ചകൾ കരയുന്നത്? പൂച്ചകൾക്ക് കണ്ണീര് വരുന്നത് എന്തുകൊണ്ടാണ്? സങ്കടം കൊണ്ടാണോ? വേറെന്തെങ്കിലും അസ്വസ്ഥതകൾ കൊണ്ടാണോ? പൂച്ചകളിൽ, പ്രത്യേകിച്ചും ചെറിയ പൂച്ചക്കുഞ്ഞുങ്ങളിൽ ഏറ്റവും സർവ്വസാധാരണമായിട്ടുള്ള ഒരു പ്രശ്നമാണ് ശ്വാസകോശ അണുബാധ. ഈ ശ്വാസകോശവും കണ്ണും തമ്മിൽ എന്താണാവോ ബന്ധം എന്ന് ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം. തീർച്ചയായിട്ടും ആ ഒരു ബന്ധം ഇതുപോലുള്ള കണ്ണുനീരിന് കാരണമാകും. ഇതിലെ വില്ലൻ വൈറസ് ആണ്. പൂച്ചകളിലെ പ്രതിരോധ സംവിധാനം തകരാറിലാവുമ്പോഴാണ് ഇങ്ങനെയുള്ള അവസ്ഥകൾ വരുന്നത്. ഈ റെസ്പിറേറ്ററി വൈറസുകൾ, പ്രത്യേകിച്ചും ഫെലൈൻ ഹെർപ്പസ് വൈറസ്, കണ്ണുകളെ പ്രകോപിപ്പിക്കുന്നു. ഇങ്ങനെ കണ്ണുകളെ പ്രകോപിപ്പിച്ച് അമിതമായിട്ട് കണ്ണുനീരുണ്ടാകുന്ന അവസ്ഥയെയാണ് ബ്ലെഫറോസ്പാസം എന്നറിയപ്പെടുന്നത്. ഇത് കൺപോളകൾ ഭാഗികമായിട്ട് അടയുന്നുണ്ട് എന്നും കാണിക്കുന്നു. കുഞ്ഞുങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരിക മാത്രമല്ല, കൺപോളകൾ ചിലപ്പോൾ ഭാഗികമായി അടഞ്ഞേക്കാം. അങ്ങനെയുള്ള സാഹചര്യവും വരാറുണ്ട്. മിക്കവാറും കേസുകളിൽ ഇത് സ്വയമേവ പരിഹരിക്കപ്പെടാറുണ്ട്. എന്നാൽ ഈ കണ്ണിന്റെ ഡിസ്ചാർജ് മഞ്ഞയോ പച്ചയോ ആയിട്ട് മാറുകയാണെങ്കിൽ അത് ഒരു സിവിയർ ഇൻഫെക്ഷൻ അവസ്ഥയിലേക്കാണ് പോകുന്നത്. അതായത് ഒരു ബാക്ടീരിയൽ അണുബാധ അല്ലെങ്കിൽ കോർണിയർ അൾസർ പോലുള്ള ഗുരുതരമായ പ്രശ്നത്തിന്റെ അടയാളം കൂടിയായിട്ടാണ് ഇതിനെ കാണേണ്ടത്. ഈ ഒരു അവസ്ഥ വന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രിയപ്പെട്ട വെറ്റിനറിയന്റെ സേവനം സ്വീകരിക്കേണ്ടതാണ്. കാരണം ആന്റിബയോട്ടിക് ട്രീറ്റ്മെന്റ് ആവശ്യമായിട്ട് വന്നേക്കാം. ഓക്കെ, അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പ്രതിരോധ കുത്തിവയ്പ് നൽകിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. കണ്ണിൽ നിന്നും വെള്ളം വരുന്നു, കണ്ണുനീര് വരുന്നു, ഒക്കെ ശരിയാണ്. പക്ഷെ അതിന് മുന്നോടിയായിട്ട് പറയേണ്ട ഓർക്കേണ്ട ഒരേ ഒരു കാര്യം ഇതാണ്: വാക്സിനേഷൻ. വാക്സിനേഷൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ വരാൻ സാധ്യതയുള്ള അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസ്, ഫെലൈൻ ഹെർപ്പസ് വൈറസ്, ഇതിനെയൊക്കെ തടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വാക്സിനേഷൻ കൊടുത്തിരിക്കണം. അത് മറക്കരുത്. അപ്പോൾ വാക്സിനേഷനെ കുറിച്ച് വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. തീർച്ചയായിട്ടും അതും കൂടെ ഇതോടൊന്നിച്ച് കാണേണ്ടത് അത്യാവശ്യമാണ്. വാക്സിനേഷൻ കൊടുക്കുന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലും ഉപേക്ഷ വിചാരിക്കരുത്. പ്രതിരോധം തന്നെയാണ് ചികിത്സയേക്കാൾ ഉത്തമം. ഓക്കെ, അടുത്തതായിട്ടുള്ള ചോദ്യം: എന്റെ പൂച്ചയ്ക്ക് കഴുത്തിൽ ഒരു വലിയ മുഴയുണ്ട്, എന്താണിത്? പൂച്ചകളിൽ വലുതും ചെറുതുമായിട്ടുള്ള മുഴകൾ സ്വാഭാവികമാണ്. പ്രത്യേകിച്ചും പുറത്തൊക്കെ പോകുന്ന പൂച്ചകളാണെങ്കിൽ അവരിൽ വലുതും ചെറുതുമായിട്ടുള്ള കുരുക്കൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. പ്രത്യേകിച്ചും അവരിലുണ്ടാകുന്നത് ചർമ്മത്തിന് താഴെയുള്ള ചെറിയ ചെറിയ കുരുക്കളാണ്. ഒരു പൂച്ചയെ മറ്റൊരു പൂച്ച കടിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കുരുക്കൾ പ്രത്യക്ഷപ്പെടുന്നത്. പൂച്ചയുടെ കൂർത്തതും മൂർച്ചയുള്ളതുമായിട്ടുള്ള പല്ലുകൾ തുളച്ചു കയറുമ്പോൾ അവിടെ അവരുടെ വായിൽ നിന്ന് വരുന്ന മോശമായ ബാക്ടീരിയകൾ ഇൻഫെക്ഷൻ ഉണ്ടാക്കുകയും ആ പഴുപ്പാണ് നമ്മൾ ഈ കുരുക്കളായിട്ട് കാണുന്നത്. അത് തികച്ചും വേദനാജനകമായിട്ടുള്ള അവസ്ഥയാണ് പൂച്ചകളെ സംബന്ധിച്ച്. പലപ്പോഴും ഇത് സ്വമേധയാ പൊട്ടിപ്പോവുകയും തനിയെ ഹീലാവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ചിലപ്പോഴൊക്കെ ഇത് വലിയ കുഴപ്പങ്ങൾ സൃഷ്ടിച്ചേക്കാം. പഴുപ്പ് കൂടുകയും കുഞ്ഞുങ്ങൾക്ക് അസഹ്യമായ വേദന ഉണ്ടാകുകയും ഒക്കെ ചെയ്തേക്കാം. അപ്പോൾ തീർച്ചയായിട്ടും വെറ്റിനറിയുടെ സേവനം സ്വീകരിക്കുകയും ആ പഴുപ്പ് ഡ്രെയിൻ ചെയ്ത് കളയുകയും വേണ്ടതാണ്. അതോടൊപ്പം ആന്റിബയോട്ടിക് ചികിത്സയും ആവശ്യമായി വന്നേക്കാം. അതുകൊണ്ട് തന്നെ ഇത്തരം കുരുക്കൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, അതുപോലെ കുരുവല്ലാത്ത ഒരു മുഴയായിട്ടാണ് അതിനെ കാണുന്നതെങ്കിൽ അത് എന്താണെന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കി അതിനോട് ചികിത്സ സ്വീകരിക്കേണ്ടതാണ്. ചിലപ്പോൾ എന്തെങ്കിലും ഫോറിൻ ബോഡീസ് കുത്തിക്കയറിയത് മൂലം ഇതുപോലുള്ള മുഴകൾ ഉണ്ടാകാം, അല്ലെങ്കിൽ ട്യൂമർ ആകാം. ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ ഒരിക്കലും തള്ളിക്കളയാൻ വേണ്ടി പറ്റില്ല. അങ്ങനെയുള്ള അവസ്ഥ വരുമ്പോൾ അതിന്റെ ഒരു ബയോപ്സി, ഒരു സാമ്പിൾ എടുത്ത് ടെസ്റ്റ് ചെയ്തിട്ട് എന്താണാവോ കാര്യം എന്ന് മനസ്സിലാക്കി കൃത്യമായിട്ടുള്ള ചികിത്സ എടുക്കേണ്ടതാണ്. അതിന് ഒരു വെറ്റിനറി ഹോസ്പിറ്റൽ സന്ദർശിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, അടുത്ത ചോദ്യമാണ്: എന്റെ പൂച്ച മിക്ക സമയവും ഞാൻ ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുമ്പോൾ എന്റെ അടുത്ത് വന്ന് എന്റെ വയറിൽ ഇങ്ങനെ ചവിട്ടി കുഴയ്ക്കുന്നു, എന്താണാവോ കാര്യം? എപ്പോഴും സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു കലാപരിപാടിയാണ്. എന്താണ് കാര്യം എന്നാണ് ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും പൂച്ചകളുടെ ഈ ചവിട്ടിക്കുഴക്കൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ആക്ടിവിറ്റി തന്നെയാണ്. ടെൻഷൻ ആകേണ്ട യാതൊരു ആവശ്യവുമില്ല. മിക്കവാറും പൂച്ചകൾ ഇങ്ങനെ കാണിക്കാറുണ്ട്. കാരണം എന്താണെന്ന് അറിയണ്ടേ? ശരിക്കും ഒരു കാരണം അവർക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണിത്. അവർക്ക് സന്തോഷം തോന്നുന്നു എന്നാണ് ഇതിനെക്കുറിച്ച് വിദഗ്ധർ പറയുന്നത്. അതായത് ചെറിയ പ്രായത്തിൽ, മുല കുടിക്കുന്ന പ്രായത്തിൽ അവർ അമ്മയുടെ സ്തനഗ്രന്ഥികളെ ചവിട്ടി കുഴച്ച് അതിൽ നിന്ന് പാൽ ഊറ്റി കുടിക്കുകയാണ് ചെയ്യുന്നത്. ഈ ചവിട്ടിക്കുഴക്കൽ മുലപ്പാൽ സ്രവിക്കാൻ വേണ്ടിയിട്ട് ഉതകുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇതേ ശീലമാണ് ഇവരെപ്പോഴും പിന്തുടരുന്നത്. എവിടെയും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് കണ്ടാൽ അവിടെയൊക്കെ അവരിങ്ങനെ ചവിട്ടിക്കുഴക്കുക എന്നുള്ളത് ഒരു ശീലം തന്നെയാണ്. ആ ഒരു ചവിട്ടിക്കുഴക്കലിലൂടെ അവർക്ക് നല്ലൊരു സുഖം ലഭിക്കുന്നു എന്നാണ് സൂചന. ഇനിയും ഒത്തിരി ചോദ്യങ്ങളുണ്ട്. അടുത്ത വീഡിയോയിലൂടെ നമ്മൾക്ക് വിശദമായിട്ട് മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ബെൽ ബട്ടൺ അമർത്താനും. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഗുണകരമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയുടെ അടിയിൽ ഉള്ള താങ്ക്സ് ബട്ടൺ അമർത്താൻ മറക്കരുത്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും സന്തോഷകരമായ ആരോഗ്യകരമായ പെറ്റ് പാരന്റിംഗ് ആശംസിക്കുന്നു. താങ്ക് യു ഫോർ വാച്ചിങ്. ഹാപ്പിനെസ് ഓൾവേസ്. NandasPets and us. എത്രയും പെട്ടെന്ന് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും. അതുവരേക്കും സ്റ്റേ ട്യൂൺഡ് വിത്ത് അവർ ചാനൽ. ബൈ.